ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ലീനേഴ്സ് കിച്ചൺ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി പെട്ടെന്നുണ്ടാക്കി എടുക്കാവുന്ന ഒരു വെള്ളരിക്ക കറിയാണ്. ഞാൻ നേരത്തെ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, വെള്ളരിക്ക മോര് കറി. പക്ഷെ അതിലും എളുപ്പമാണ് ഇതുണ്ടാക്കാൻ, പിന്നെ അതിൽ കുറച്ചുകൂടെ വ്യത്യാസമുണ്ട് ഈ കറിക്ക്. അപ്പോൾ ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇവിടെ വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ 1/2 കിലോയുടെ വെള്ളരിക്കയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. മോര് കറിയിൽ ഞാൻ ക്യൂബ്സായിട്ടാണ് അരിഞ്ഞെടുത്തത്, പക്ഷെ ഇതിൽ കുറച്ച് ചെറിയ കഷ്ണങ്ങളാക്കി വേണം അരിഞ്ഞെടുക്കാൻ. എന്നിട്ട് ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക, പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 4 പച്ചമുളക് ഒന്ന് നടുവേ കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്ക് ഇത് വേവിച്ചെടുക്കാം. പിന്നെ ഞാനിവിടെ കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒന്ന് അടച്ചു വെച്ച് നമുക്കിനി വേവിച്ചെടുക്കാം. അപ്പോൾ ഈ വെള്ളരിക്ക വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ട അരപ്പ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അരപ്പിന് ഞാനിവിടെ 1/2 കപ്പ് തേങ്ങ ചേരേണ്ടത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ ജീരകവും 4 അല്ലി വെളുത്തുള്ളിയും കുറച്ച് വെള്ളം, ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ ഞാൻ നന്നായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതായിരിക്കണം അരപ്പിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി. അപ്പോൾ ഇനി നമുക്ക് വെള്ളരിക്ക വെന്തോന്ന് നോക്കാം. വെള്ളരിക്ക വേവുമ്പോൾ അത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരും, അപ്പോൾ അത് വെന്തെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെ വെള്ളരിക്ക പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളം ഇപ്പോഴും ഉണ്ട്, അത് ഞാൻ പറ്റിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ച തേങ്ങയുടെ അരപ്പും കൂടെ ചേർത്തിട്ട് ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇതൊന്ന് തിളയ്ക്കണം, അതുവരെ ഇതൊരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് തിളപ്പിച്ചെടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ ആദ്യം ഇത് വേവിച്ചപ്പോൾ ഓൾറെഡി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. തേങ്ങയും കൂടെ ഇട്ടതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഞാൻ പറഞ്ഞ പോലെ ഇതൊന്ന് ചൂടാവണോ, ഇനി ഒന്ന് തിളയ്ക്കണം, അതുവരെ നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. പിന്നെ ഞാനിതിലേക്ക് 4 ടേബിൾ സ്പൂൺ തൈര് ഒന്ന് നന്നായിട്ട് അടിച്ചെടുത്തതാണ്, അതും കൂടെ ചേർക്കുന്നുണ്ട്. തൈര് ചേർക്കുമ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ വെക്കണം, അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. തൈര് ഇവിടെ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് തൈര് ചേർക്കാതെ തന്നെ ഈ കറി എടുക്കാം. തൈര് ചേർക്കാതെ ലാസ്റ്റിൽ കടുക് പൊട്ടിച്ച് ഒഴിച്ചാൽ മതി. പക്ഷെ ഞാനിവിടെ തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തൈരും കൂടെ ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക, മാറ്റി വെക്കുക. എന്നിട്ട് വേറൊരു പാൻ എടുക്കുക, അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. കടു പൊട്ടി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് 3 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം. പിന്നെ ഞാനിവിടെ 10 ചെറിയുള്ളി ഒന്ന് അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, അല്ലാതെ തന്നെ ഇത്രയും മാത്രം നമുക്ക് ഈ താളിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെറിയുള്ളി ചേർക്കുന്നതേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെറിയുള്ളി ഒന്ന് മൂത്ത് വരുന്ന വരെ നമുക്കിത് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ചെറിയുള്ളി മൂത്തതിന് ശേഷം നമുക്കിത് നമ്മൾ ഉണ്ടാക്കി വെച്ച കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ കറി റെഡിയാണ്. സിമ്പിളാണ്, ചോറിൻ്റെ കൂടെ ഒരു അടിപൊളി കറിയാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ ഇട്ട വെള്ളരിക്ക മോര് കറിയിൽ നിന്ന് കുറച്ച് ചേഞ്ചസ് മാത്രമേ ഉള്ളൂ ഈ കറിയിൽ. അതിൽ ഉലുവയൊക്കെ ചേർക്കുന്നുണ്ട്, ഇതിൽ ഉലുവയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഈ കടു പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. 1-5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം മാത്രമേ ഇത് തുറന്ന് സെർവ് ചെയ്യാൻ പാടുള്ളൂ. എന്നാലേ ആ ഫ്ലേവർ എല്ലാം കൂടെ ആ കറിക്കകത്ത് പിടിക്കുകയുള്ളൂ.
പിന്നെ ഇത് വെള്ളരിക്ക അല്ലാതെ വേറെ ഏത് വെജിറ്റബിൾ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. വളരെ സിമ്പിൾ ആണ് ഈ കറി, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇത് വേണമെങ്കിൽ കുമ്പളങ്ങ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ചോറിന് ഞാൻ പറഞ്ഞ പോലെ നല്ലൊരു കൂട്ടാനാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീണ്ടും വേറൊരു സിമ്പിൾ റെസിപ്പിയുമായിട്ട് വരുന്നവരെ ടേക്ക് കെയർ, ബൈ ആൻഡ് താങ്ക് യു ഫോർ വാച്ചിങ് ലീനോസ് കിച്ചൺ.